ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ. കറി പോലും ആവശ്യമില്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ വേണ്ടത്. പിന്നെ വേണ്ടത് 3-4 ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്കൊരു സവാള പാതിയായിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കറക്കിയെടുക്കുക, വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിലാക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ല, ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ചതച്ചെടുക്കുക പറയില്ലേ, ഒതുക്കിയെടുക്കുക, ആ ഒരു രീതിയിലാണ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ഒതുക്കിയെടുക്കാനായിട്ട്. ഇനി ഇതുപോലൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് മാവൊന്ന് മിക്സ് ചെയ്ത് എടുത്ത ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവൊക്കെ എടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ 1.5 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചതച്ചെടുത്ത തേങ്ങയൊക്കെ മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അധികം ലൂസും ആവരുത്, എന്നാൽ അധികം കട്ടിയാവാത്ത രീതിക്ക് വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം നിങ്ങൾ കുറച്ച് കുറച്ചായി ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് 1 കപ്പ് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ 1 കോഴിമുട്ടയൊക്കെ മതിയാവും. ഞാനിവിടെ 1.5 കപ്പ് അളവിൽ എടുത്തത് കൊണ്ടാണ് 2 കോഴിമുട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫോർക്കോ വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ മാവിൽ കോഴിമുട്ട നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണോ നോക്കുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. അപ്പോൾ ചൂടായ ദോശത്തവിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ദോശയൊക്കെ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് ആ രൂപത്തിൽ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. കുറച്ച് തിന്നായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം. നിങ്ങളുടെ കുട്ടികൾക്ക് ഏതാണോ ഇഷ്ടം, ചിലർക്ക് നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടില്ല, ചിലർക്ക് വെളിച്ചെണ്ണ ബട്ടർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് കഴിഞ്ഞാൽ നമുക്കിത് എടുത്തു മാറ്റാവുന്നതാണ്. ചൂടാറിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണുള്ളത്. ചൂടോടെ കഴിക്കാനും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണുള്ളത്. നമ്മളിപ്പോൾ ഇതിലേക്ക് തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കറി പോലും ആവശ്യമില്ല, വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ രാവിലെ ചൂട് കട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ വൈകിട്ട് ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് മാത്രം മതി, കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.